हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण माताजी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 17 ശ്രദ്ധാത്രയ വിഭാഗ യോഗമാണ്. അപ്പോൾ ഈ അധ്യായത്തിലും 3 ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ വിശദീകരിക്കുന്നത്. 3 ഗുണങ്ങൾ നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നു എന്നത് മാത്രമല്ല, ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നത് നമ്മുടെ വിശ്വാസവും, നമുക്ക് ആരോടെങ്കിലും ഉണ്ടാകുന്ന വിശ്വാസം, ഇപ്പോൾ ഏതെങ്കിലും ദേവനെ നമ്മൾ ആരാധിക്കുന്നു, ഭഗവാൻ വിഷ്ണുവിനോട്, കൃഷ്ണനോട്, അല്ലെങ്കിൽ ശിവനോട്, അല്ലെങ്കിൽ ഭഗവതിയോട്, ആരോടെല്ലാം നമുക്ക് വിശ്വാസം ഉണ്ടാകുന്നു, ആരാധിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, അതെല്ലാം തന്നെ ഈ ഗുണങ്ങളുടെ സ്വാധീനമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ നമ്മുടെ ഭക്ഷണക്രമം, നമ്മൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആഹാരങ്ങൾ, അതും ഈ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ്. ഗുണത്തിന്റെ സ്വാധീനം അവിടെയും കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറയുന്നത്, ഈ അധ്യായം മാത്രമല്ല അടുത്ത അധ്യായത്തിലും ഭഗവാൻ പറയുന്നു, ഗുണങ്ങൾ നമ്മളുടെ ഓരോ നിമിഷത്തെയും, നമ്മളുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തികളും നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാത്തിനെയും ഗുണങ്ങൾ സ്വാധീനിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം, നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന വിശ്വാസം. അപ്പോൾ ആ വിശ്വാസം എങ്ങനെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ ഓരോ മനുഷ്യനിലും, സത്വരജസ്തമോ ഗുണങ്ങളുടെ പ്രഭാവം മൂലം ഓരോരുത്തരുടെയും വിശ്വാസം എങ്ങനെ മാറുന്നു, ഏതൊരാളിൽ ഏത് വിശ്വാസം ഉണ്ടാകുന്നു, അതിന്റെ പുറകിലെ ഗുണം ഏതാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരികയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ദൈവീക ഭാവവും ആസുരിക ഭാവവുമാണ് ഭഗവാൻ വിശദീകരിച്ചത്. ആസുരിക ഭാവം വരുന്നത് മൂലം ഒരാൾ എങ്ങനെ അധപ്പതിക്കുന്നു എന്ന് ഭഗവാൻ വിശദീകരിക്കുകയുണ്ടായി. അതിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ്? കാമ, ക്രോധ, ലോഭ, ഇത് 3മാണ് ഒരാളെ ആസുര ഗുണത്തിലേക്ക് പിടിച്ചു താഴ്ത്തുന്നത്. അങ്ങനെ ആസുര ഗുണത്തിലേക്ക് ഒരാൾ വരുന്നതിന്റെ കാരണം ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കാത്തതാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച്, അല്ലെങ്കിൽ ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച്, അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ശാസ്ത്ര പ്രമാണങ്ങളെ അനുസരിച്ച് ജീവിക്കാത്തത് മൂലമാണ് ഒരാൾ തന്നിഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും ഭഗവാനിൽ വിശ്വാസമില്ലാതെ വരുന്നതും അങ്ങനെ അസുര സ്വഭാവിയായിട്ട് മാറുന്നതും എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോൾ ഈ അധ്യായത്തിൽ അർജുനന്റെ ചോദ്യം, ശാസ്ത്ര നിർദ്ദേശങ്ങളൊന്നും അനുസരിക്കുന്നില്ല, ഒരാൾക്ക് അതിനെക്കുറിച്ചുള്ള വിവരമേ ഇല്ല, അജ്ഞാനിയാണ്.
എങ്കിലും അവനവന്റേതായിട്ടുള്ള ഏതോ ഒരു വിശ്വാസത്തെ വളർത്തിയെടുത്ത് അതിനെ ആധാരപ്പെടുത്തിയുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരാൾ, അയാൾ അസുര സ്വഭാവിയല്ല. സാധാരണ ഒരു മനുഷ്യൻ സാധാരണ പോലെ ജീവിക്കുന്നു, നിയമ നിബന്ധനകളെല്ലാം അനുസരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ശാസ്ത്രങ്ങളെ, ധർമ്മശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവൊന്നും തന്നെ ഇല്ല. എങ്കിലും സ്വന്തമായിട്ടുള്ള ഒരു വിശ്വാസത്തെ വളർത്തിയെടുത്ത് ജീവിക്കുന്ന ഒരാൾ ഏതു ഗുണത്തിൽ പെടും എന്നാണ് അർജുനന്റെ ചോദ്യം വരുന്നത്. കാരണം ഗുണങ്ങളുടെ പ്രഭാവം മൂലമാണ് ഒരാളിൽ വിശ്വാസവും വളരുന്നത് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നു. അപ്പോൾ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. പിന്നീടുള്ള 3 ശ്ലോകങ്ങൾ 8 മുതൽ 10 വരെ വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം, 11 മുതൽ 13 വരെ വ്യത്യസ്ത ഗുണങ്ങളിലൂടെ ഒരാൾ ചെയ്യുന്ന യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് അനുഷ്ഠിക്കുമ്പോഴും എല്ലാം തന്നെ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു. സത്വഗുണത്തിലെ ഉള്ള ഒരാൾ ആരെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്നു, എങ്ങനെ തപസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു, അതുപോലെയല്ല രാജസികവും താമസികവുമായ ഗുണത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ ചെയ്യുന്നത്. എല്ലാം തന്നെ ഗുണത്തിന്റെ ആ ഏറ്റക്കുറച്ചിലുകൾ മൂലം ഓരോരുത്തരിലും വ്യത്യസ്തമായ പ്രഭാവമാണ് ഉണ്ടാകുന്നത്. 23 മുതൽ 28 വരെയുള്ള ശ്ലോകങ്ങളിൽ ഓം തത്സത് എന്നുള്ള ആധ്യാത്മികമായിട്ടുള്ള മന്ത്രത്തിന്റെ പ്രഭാവത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നു. കാരണം ഈ ഗുണങ്ങളുടെ പ്രഭാവം മൂലം നമ്മൾ ആരെങ്കിലും ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടു കൂടി ആരാധിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ആധ്യാത്മികമായിട്ട് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുവാൻ പ്രാപ്തമാകുന്ന ആധ്യാത്മിക ചര്യകളല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് ഒരാൾ പ്രവർത്തിക്കുന്നത്. നമ്മൾക്ക് ഭഗവാനെ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗുണങ്ങളെ മറികടക്കണം. സത്വഗുണത്തെയും മറികടന്ന് ശുദ്ധ സത്വത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ നമ്മൾ വിഷ്ണു ഭക്തന്മാരാകുന്നുള്ളൂ, നമ്മൾ പരിശുദ്ധരാകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് ഗുണത്തിന്റെ പ്രഭാവം മൂലം, ഗുണത്തിന്റെ ആ സ്വാധീനം മൂലം ഒരാളിൽ ഉണ്ടാകുന്ന വിശ്വാസത്തിന്റെയും ആരാധനാക്രമങ്ങളുടെയും ഭക്ഷണക്രമങ്ങളുടെയും എല്ലാം കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിനെ മറികടക്കുവാൻ ഒരാൾ അജ്ഞതയിലാണെങ്കിൽ കൂടെ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും എങ്ങനെ ഭഗവതർപ്പിതമായിട്ട് യജ്ഞം, ദാനം, തപസ് മുതലായവ അനുഷ്ഠിക്കാം എന്ന് ഭഗവാൻ അവസാനത്തെ 3 ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. കാരണം എല്ലാവർക്കും കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനുള്ള പ്രചോദനം ഉണ്ടാകുന്നില്ല. എല്ലാവർക്കും ഒരു വൈഷ്ണവ ആചാര്യന്റെ നിർദ്ദേശങ്ങളും ആചാര്യന്റെ ഒരു നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആചാര്യന്റെ ശിഷ്യനാകാനുള്ള യോഗ്യത ഉണ്ടാകണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ കൂടെ ഒരു സാധാരണ വ്യക്തിക്ക് എങ്ങനെ കൃഷ്ണാർപ്പണമായിട്ട് എല്ലാം ചെയ്യാം എന്ന് ഭഗവാൻ അവസാനത്തെ ശ്ലോകങ്ങളിലൂടെ പറയുന്നു. 16-ാം അധ്യായം വൃക്ഷത്തിൽ, അതായത് നമ്മൾ 15-ാമത്തെ അധ്യായത്തിൽ കണ്ട അശ്വത്ഥ വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നത് മൂലം എങ്ങനെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉന്നതിയിലേക്ക്, അതായത് ദൈവിക ലോകങ്ങളിലേക്ക് ഒരാളെ ഉയർത്തുവാൻ തക്കവണ്ണമുള്ള ദൈവിക ഗുണങ്ങളെ കുറിച്ച് 16-ാം അധ്യായത്തിന്റെ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ വിശദീകരിച്ചു. അതുപോലെ തന്നെ ആസുരീക ഗുണങ്ങൾ വളരുകയാണെങ്കിൽ ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ അധമ ലോകങ്ങളിലേക്ക്, അവസാനം നരകത്തിലേക്കും നമ്മളെ നയിക്കുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണ് എന്ന്, മാനസിക അവസ്ഥയും ഏതൊക്കെയാണ് എന്ന് വിശദീകരിച്ചു. അവസാനം ഭഗവാൻ പറഞ്ഞത് ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ വിശ്വസ്തരായ അനുയായികളാണ് ദേവന്മാർ. അതായത് ദൈവിക ഗുണങ്ങൾ ഉള്ളവർ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. എന്നാൽ അതിൽ വിശ്വാസമില്ലാത്തവർ ആസുരികളാണ് എന്നും ഭഗവാൻ പറയുകയുണ്ടായി. എന്നാൽ ഈ അധ്യായത്തിൽ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിക്കാതെ മറ്റെന്തെങ്കിലും വിശ്വാസത്തോടെ പിന്തുടരുന്ന ഒരു മനുഷ്യൻ ഏത് വിഭാഗത്തിൽപ്പെടും? അവൻ സത്വഗുണത്തിലോ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ ഏതു ഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്?
അവൻ ആ അശ്വത്ഥ മരത്തിന്റെ ഏത് ഭാഗത്തിൽ, ഉയർന്ന നിലയിലാണോ, താഴ്ന്ന നിലയിലാണോ, മധ്യത്തിലാണോ, എവിടെയാണ് അങ്ങനെയുള്ള മനുഷ്യന്റെ നിലനിൽപ്പ് എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നു. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നത് എങ്ങനെ എന്നാണ് ഈ അധ്യായം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇതാണ് അർജുനന്റെ ചോദ്യമായിട്ട് വരുന്നത്. ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസി ചേതിതാം ശൃണു. ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പോൾ ജീവാത്മാവിന്റെ പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്, കാരണം ജീവാത്മാവിൻ്റെത് ഇത് ആദ്യത്തെ ജന്മമല്ല. ജീവാത്മാവ് ഇതിനു മുൻപ് ഒരുപാട് ശരീരങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്. ആ ശരീരങ്ങളിലെല്ലാം തന്നെ കർമ്മം ചെയ്ത് ഒരുപാട് പാപ പുണ്യ കർമ്മങ്ങളെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ജന്മത്തിൽ, മനുഷ്യജന്മം ഒരു തവണ ലഭിക്കുമ്പോൾ ആ ജന്മത്തിൽ ആ ജീവാത്മാവിന്റെ അല്ലെങ്കിൽ ആ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങളും സ്വഭാവവും എല്ലാം തന്നെ നിർണയിക്കുന്നത് മുൻ ജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളെ അനുസരിച്ചാണ്. അതായത് ഈ ജന്മത്തിൽ ഏത് കർമ്മഫലങ്ങളെയാണോ ഒരാൾക്ക് അനുഭവിക്കാനായിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ശരീരമാണ് ലഭിക്കുന്നത്. ആ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ തക്കവണ്ണമുള്ള ഒരു ഗുണം പ്രധാനമായിട്ട് ആ ശരീരത്തിന് ലഭിക്കുന്നു. ആ ഗുണത്തിനനുസരിച്ച് സ്വഭാവവും ലഭിക്കുന്നു. അപ്പോൾ മുൻ ജന്മങ്ങളിൽ അനേകം പാപകർമ്മങ്ങൾ ചെയ്ത് നരകത്തിൽ പോയി അതെല്ലാം അനുഭവിച്ചിട്ട് വീണ്ടും പക്ഷേ കർമ്മം ചെയ്യാനായിട്ട് ഒരു മനുഷ്യജന്മം ലഭിച്ചു എന്നുണ്ടെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ രാജസികമോ അല്ലെങ്കിൽ താമസികമോ ആയിട്ടുള്ള ഗുണമായിരിക്കും കൂടുതലും ലഭിക്കുക. കാരണം പാപകർമ്മത്തിന്റെ ആ ഫലങ്ങളെല്ലാം അനുഭവിക്കാനായിട്ട്, ക്ലേശങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കാൻ തക്കവണ്ണമുള്ള ഒരു സ്വഭാവവും ഒരു ഗുണവുമായിരിക്കും. എന്നാൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് ദേവലോകങ്ങളിലേക്കെല്ലാം പോയി തിരിച്ച് ആ ഗുണത്തിന്റെ ആ പുണ്യത്തിന്റെ അളവ് കഴിയുമ്പോൾ തിരിച്ച് ഭൂമിയിലേക്ക് വരുന്നവരുണ്ട്. അവർക്ക് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 6-ാമത്തെ അധ്യായത്തിൽ, ശ്രേഷ്ഠമായ ഒരു ബ്രാഹ്മണന്റെയോ അല്ലെങ്കിൽ ഒരു ഐശ്വര്യം നിറഞ്ഞ ഒരു ഗൃഹത്തിലോ പിറക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും സത്വഗുണം തന്നെയായിരിക്കും ലഭിക്കുക. കാരണം ആ ദേവലോകത്തിൽ നിന്ന് തിരിച്ചു വരുന്നതാണ് ആ ജീവാത്മാവ്. അപ്പോൾ അവിടെ സത്വഗുണത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ജീവാത്മാവ് തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ആ പുണ്യകർമ്മത്തിന്റെ പ്രഭാവം മൂലം സത്വഗുണം തന്നെ ലഭിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾ. മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് ഈ ജന്മത്തിൽ നമുക്ക് എന്തെല്ലാം അനുഭവിക്കാനുണ്ടോ, എന്തെല്ലാം വീണ്ടും കർമ്മങ്ങൾ ചെയ്യാനുണ്ടോ, അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ ഓരോ ജീവാത്മാവിന്റെയും ശരീരത്തിന് ലഭിക്കുന്നു. അതിനനുസരിച്ചാണ് ആ ഗുണങ്ങൾക്കനുസരിച്ചുള്ള സ്വഭാവം ലഭിക്കുന്നു. അതിനനുസരിച്ചായിരിക്കും കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ സാത്വികമോ രാജസികമോ താമസികമോ ആയിട്ടുള്ള വിശ്വാസവും അതിനോടൊപ്പം ലഭിക്കുന്നു. ഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തികൾ ചെയ്യുക, അതിനോടൊപ്പം വിശ്വാസവും അങ്ങനെ വളർന്നു വരുന്നു. സത്വഗുണത്തിലുള്ളവർക്ക് ദേവന്മാരെ ആരാധിക്കാനുള്ള വിശ്വാസം ചെറുപ്പത്തിലേ ഉണ്ടാകുന്നു. രാജസിക താമസിക ഗുണങ്ങളുള്ളവർക്ക് അതിനനുസരിച്ചുള്ള വിശ്വാസമായിരിക്കും ഉണ്ടായിരിക്കുക. അവർക്ക് വിഷ്ണു ഭക്തി എല്ലാം തന്നെ കുറവായിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഗുണങ്ങൾക്കനുസരിച്ച് ഇവിടെ കർമ്മം ചെയ്യുന്നവൻ അല്ലെങ്കിൽ കാമി എന്ന് പറയുമ്പോൾ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ രാജസിക ഗുണമുള്ളവരായിരിക്കും. അവർ സ്വർഗലോകത്തിലേക്ക് പോകാനും അതിനു വേണ്ടി ഇവിടെ ഭൂമിയിൽ അനേകം പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കർമ്മം ചെയ്ത് അവനവന്റെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടി അനുഭവിക്കാനായിട്ട് അവർ സ്വർഗലോകത്തിലേക്ക് എത്തുന്നു. എന്നാൽ ശുദ്ധ ഭക്തൻ
സത്വഗുണത്തിലുള്ളയാൾ ആരാണ്? ജ്ഞാനി. ജ്ഞാനിക്ക് സത്വഗുണമായിരിക്കും. കാരണം ജ്ഞാനി ജ്ഞാനം സമ്പാദിക്കുന്നു, അറിവ് സമ്പാദിക്കുന്നു. ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന് കാമ്യകർമ്മങ്ങളിൽ ആഗ്രഹം ഉണ്ടാകുന്നില്ല. കാരണം കാമ്യകർമ്മങ്ങൾ വീണ്ടും ഭൗതിക പ്രപഞ്ചത്തിൽ പുനർജന്മത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള അറിവുള്ളത് കൊണ്ട് ജ്ഞാനം സമ്പാദിച്ച് ഭൗതികതയിൽ നിന്ന് 3 ഗുണങ്ങളിൽ നിന്ന് മുക്തി നേടി ആ ബ്രഹ്മജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിലേക്ക് ഉയരുന്ന വ്യക്തിയാണ് ജ്ഞാനി. അതുകൊണ്ട് അദ്ദേഹം സത്വഗുണത്തിലായിരിക്കും. എന്നാൽ ഭക്തൻ, നേരിട്ട് കൃഷ്ണാവബോധത്തിലൂടെ കൃഷ്ണനെ സേവിക്കുന്ന ഭക്തൻ സത്വഗുണത്തെയും മറികടക്കുന്നു, ശുദ്ധ സത്വത്തിലായിരിക്കും എന്ന് പറയുന്നു. കാരണം ഭക്തി മൂലം, പ്രേമം മൂലം ഭഗവാനെ സേവിക്കുന്ന ആ ഭക്തൻ സത്വഗുണത്തെയും മറികടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാൻ പറയുന്നത് ആ 3 ഗുണങ്ങൾ ഒരു ജീവാത്മാവിന് ഒരു ശരീരം ലഭിക്കുമ്പോൾ ആ 3 ഗുണങ്ങൾക്കനുസരിച്ച് പ്രത്യേകമായിട്ടുള്ള വിശ്വാസവും ഉടലെടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവർ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ വിശ്വാസം രജോ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ തമോ ഗുണത്തിലുള്ള ഒരാളുടെ വിശ്വാസം രാജസിക സാത്വിക ഗുണത്തിലുള്ളവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും എന്ന് മനസ്സിലാക്കണം. അങ്ങനെ സാത്വിക ഗുണത്തിലുള്ളവർ ദേവന്മാരെ ആരാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. യജന്തേ സാത്വിക ദേവാൻ യക്ഷ രക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശാന്യേ യജന്തേ താമസാ ജനാഹ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, സാത്വിക സ്വഭാവമുള്ളവർ ദേവന്മാരെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. കാരണം ദേവന്മാരും സത്വഗുണത്തിലുള്ളവരാണ്. അതിനനുസരിച്ച് അവർക്ക് ദേവന്മാരെ ആരാധിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നു. രാജസിക സ്വഭാവികൾ അസുരന്മാരെ, കാരണം അസുരന്മാർ രാജസിക സ്വഭാവമുള്ളവരാണ്. അവർക്ക് ഇതുപോലെ തന്നെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹങ്ങൾ കൂടുതലാണ്. അങ്ങനെയുള്ളവർ അസുരന്മാരെ ആരാധിക്കുന്നു. എന്നാൽ തമോ ഗുണത്തിലുള്ളവർ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. എന്നാൽ ഇതിനും ഉപരിയായിട്ട് സാക്ഷാത് അസുരന്മാരുണ്ട്. ഇവിടെ കാണാം രാവണനെ പോലെ, ഹിരണ്യകശിപുവിനെ പോലെയുള്ള അസുരന്മാർ. അവർ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതൊന്നും അനുസരിക്കുന്നില്ല. എന്നാലും അവർക്കും ഈ തപസ്സും ദാനവും യജ്ഞവും എല്ലാം ചെയ്യണം. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവർക്ക് ഇഷ്ടമുള്ളതുപോലെ, അവർക്ക് തോന്നിയതുപോലെയുള്ള തപസ് അനുഷ്ഠിക്കുന്നു, അവർക്ക് തോന്നിയതുപോലെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. അല്ലാതെ ശാസ്ത്ര നിർദ്ദേശപ്രകാരം ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടത്, ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനാണ് തപസ് അനുഷ്ഠിക്കേണ്ടത്. പക്ഷേ ഇവരെന്ത് ചെയ്യുന്നു? അതിന് ഓരോ വേദവിധി പ്രകാരമുള്ള വിധാനങ്ങളെല്ലാം തന്നെയുണ്ട്. പക്ഷെ അതെല്ലാം ധിഖരിച്ച് ഇവിടെ ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? തനിക്ക് അപാരമായ ശക്തി ലഭിച്ച് തനിക്ക് ദേവന്മാരെയും ദേവലോകം എല്ലാം കീഴടക്കണം എന്നുള്ള ആഗ്രഹം മൂലം. അപ്പോൾ അത് ശരീരത്തിനെയും അതിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ആ ശരീരത്തിന് വളരെ കഠിനമായിട്ടുള്ള ഉപദ്രവങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടുള്ള തപസ്സാണ് അസുരന്മാർ അനുഷ്ഠിക്കുന്നത്. ഹിരണ്യകശിപു ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് കൈകൾ രണ്ടും മേലേക്ക് ഉയർത്തി ഉള്ള ഒരു ഉഗ്ര തപസ്സായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന് വരം നൽകാനായിട്ട് പ്രത്യക്ഷപ്പെട്ട സമയത്ത് കാണുന്നത് എന്താണ്? ഹിരണ്യകശിപുവിന്റെ
തൊലിയും മജ്ജയും മാംസവും എല്ലാം തന്നെ ഉറുമ്പുകൾ ചിതലുകൾ തിന്ന് വെറും അസ്ഥികൂടമായിട്ട് നിൽക്കുന്ന ഒരു രൂപമായിരുന്നു ഹിരണ്യകശിപുവിൻ്റെത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞതുപോലെ ശരീരത്തെയും അതിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് അങ്ങനെയുള്ള കഠിന തപസ്, അതും ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള വിധാനമല്ലാത്ത വിധത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന തപസ്. അതുപോലെ രാവണനും ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി അനേകം വരങ്ങളെല്ലാം വാങ്ങി. പക്ഷെ അതിനുശേഷം എന്ത് ചെയ്യുന്നു? തന്റെ ശക്തി ഭഗവാൻ ശിവന്റെ തന്നെ മുന്നിൽ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് കൈലാസം കയ്യിലെടുത്ത് അമ്മാനമാടുന്നു രാവണൻ. എനിക്ക് അപാരമായ ശക്തിയുണ്ട്, ശിവനെ തന്നെയും വേണമെങ്കിൽ എനിക്ക് തോൽപ്പിക്കാം എന്നുള്ള ഒരു അഹംഭാവത്തോടു കൂടി. അപ്പോൾ അങ്ങനെയാണ് അസുര സ്വഭാവികൾ എന്നാണ് പറയുന്നത്. അവർ അസുര സ്വഭാവികൾ അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് ആഹാരവും, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോലും ഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടാകുന്നു. അതിനനുസരിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആഹാരം എന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ പ്രഭാവം മൂലമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തദാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയങ്ങളിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. കൂടാതെ യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പോൾ യജ്ഞം, തപസ്, ദാനം എന്നിവയെല്ലാം തന്നെ നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ യജ്ഞങ്ങൾ ചെയ്യുകയും യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുക. ദാനം കൊടുക്കുമ്പോഴും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണാർപ്പണമായിട്ട് ഭഗവാൻ കൃഷ്ണന്റെ ഭക്തന്മാർക്ക് ദാനം ചെയ്യാൻ പരിശ്രമിക്കുക. അതുപോലെ തന്നെ തപസ്, നമ്മൾ ഓസ്റ്ററിറ്റി, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ദൈനംദിന ചര്യകൾ നമ്മൾ നിർണയിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനായിട്ട്, അദ്ദേഹത്തിന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അങ്ങനെയുള്ള യജ്ഞം, ദാനം, തപസ്, പക്ഷേ അത് കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാർ അങ്ങനെ തിരഞ്ഞെടുക്കുന്നു. പക്ഷേ സാധാരണ മനുഷ്യർക്ക് ഇങ്ങനെയുള്ള കാര്യത്തിലും ഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനനുസരിച്ച് സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവം അനുസരിച്ച് ഓരോരുത്തരും ചെയ്യുന്ന യജ്ഞം, ദാനം, തപസ് അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരം ഇതെല്ലാം തന്നെ വ്യത്യാസമായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ വിശ്വാസത്തിന്റെ ഗുണം നമ്മൾ തിരിച്ചറിയണം. ഭക്ഷണം, യജ്ഞം, തപസ്, ദാനം ഇവയെല്ലാം തന്നെ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബുദ്ധിമാൻ എന്നുള്ള വ്യക്തി, ബുദ്ധിയുള്ള വ്യക്തി എന്ന് നമ്മൾ ആരെയാണ് പറയുന്നത്? ഭഗവാൻ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിമാൻ എന്നുള്ളത് ഭഗവാൻ വിഷ്ണുവിനെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആരാധനയിൽ ഭജതേ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ സേവിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ എന്ന്. അപ്പോൾ ബുദ്ധിമാൻ ഏത് ഗുണം മുൻനിൽക്കുന്നവരിലാണ് ഇന്നവിധം പ്രവർത്തനങ്ങൾ കാണുക എന്ന് വിശകലനം ചെയ്ത് അറിയുവാൻ കഴിയുന്ന ആളാണ് ബുദ്ധിമാൻ. ബുദ്ധിമാൻ ഒരാളുടെ പ്രവർത്തികൾ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. കാരണം അദ്ദേഹത്തിന് ജ്ഞാനം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു ഇയാൾ ഏതോ ഗുണത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ മൂഢന്മാരോ എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരങ്ങളും ഒരേ വിധമാണ് എന്ന് കരുതുന്നവരാണ് മൂഢന്മാർ. അപ്പോൾ ആദ്യം പറയുന്നത് ഭക്ഷണത്തെ കുറിച്ചാണ്. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ദീർഘായുസ് പ്രദാനം ചെയ്യുന്ന, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള നമ്മുടെ നിലനിൽപ്പ്, അതായത് ഭൗതികമായ ഈ ശരീരവും അതിനുള്ളിലുള്ള സൂക്ഷ്മ ശരീരത്തെയും എല്ലാത്തിനെയും പരിശുദ്ധമാക്കുന്ന ആഹാരം, കൂടാതെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ശരീരത്തിനും എല്ലാം ബലം നൽകുന്നതായിരിക്കും. കൂടാതെ ആരോഗ്യം നമുക്ക് ഉണ്ടാകുന്നു, സന്തുഷ്ടി ഉണ്ടാകുന്നു. ആഹാരം കഴിച്ചത് കൊണ്ട് നമുക്ക് സന്തുഷ്ടിയും സമാധാനവും സന്തോഷവും
എല്ലാം തന്നെ തരുന്നതും എന്നാൽ കഴിക്കുമ്പോഴും നമുക്ക് വളരെയധികം സ്വാദ് തോന്നുന്നതുമായിട്ടുള്ള ഭക്ഷണം, അതാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അത് ഭഗവാന് നിവേദിക്കാവുന്നതും കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആഹാരമാണ് നമ്മൾ ഭഗവാന് നിവേദിക്കേണ്ടതും. അതായത് നമ്മൾ ചോറ്, മോര്, പിന്നീട് പല വിധത്തിലുള്ള കൂട്ടാനുകൾ, അധികം എരിവ്, പുളി, ഉപ്പ് ഒന്നും ഇല്ലാത്ത മിതമായ തോതിലെല്ലാമുള്ള സ്നിഗ്ധമായിട്ടുള്ള ആഹാരം എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ചേർന്നത്, അതാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമാകുക. അങ്ങനത്തെ ആഹാരം തന്നെ വേണം നമ്മൾ ഭഗവാനും നിവേദിക്കുവാൻ എന്ന് മനസ്സിലാക്കണം. എന്നാൽ രാജസിക സ്വഭാവികൾക്ക് ഇഷ്ടം ഇതിനെല്ലാം ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. കാരണം അധികം ചൂടും അധികം എരിവും പുളിയും കയ്പും ഉപ്പും എല്ലാം ഉള്ളത് നമ്മുടെ വയറ്റിനും കേടായിരിക്കും. നമുക്ക് അസിഡിറ്റിയും ഗ്യാസ്ട്രിക് ട്രബിളും എല്ലാം വരുത്താനായിട്ട് ഇത് കാരണമാകും. പക്ഷേ രാജസിക സ്വഭാവികൾക്ക് അങ്ങനെയുള്ള ആഹാരമാണ് ഇഷ്ടമായിട്ടുള്ളത്. അത് നമുക്ക് ദുഃഖത്തിന് ഇട നൽകുന്നു, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ളതാണ് രാജസിക സ്വഭാവികൾക്ക് ഇഷ്ടം. താമസിക സ്വഭാവികൾ പിന്നെ ചീത്തയായ പഴകിയ വസ്തുക്കൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. 3 മണിക്കൂറിന് മുൻപ് പാചകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നു. അപ്പോൾ താമസിക സ്വഭാവികൾ പഴകിയ ആഹാരങ്ങളെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇനി യജ്ഞം, ദാനം, തപസ് മുതലായവ എങ്ങനെയാണ്? യജ്ഞം, ദാനം, തപസ് മുതലായവ സാത്വിക, രാജസിക, താമസിക സ്വഭാവത്തോടു കൂടി നമ്മൾ അനുഷ്ഠിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. അപ്പോൾ കലിയുഗത്തിലെ യജ്ഞം എന്ന് പറഞ്ഞിരിക്കുന്നത് സങ്കീർത്തന യജ്ഞമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ നാമജപം, നാമസങ്കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർ സാത്വിക സ്വഭാവത്തിലുള്ളതാണ്. കാരണം വേദവിധി പ്രകാരമുള്ള യജ്ഞമാണ് അവർ അനുഷ്ഠിക്കുന്നത്. കാരണം ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി. കൂടാതെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു, കലേർ ദോഷനിധേ രാജൻ അസ്തി ഏകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. കലിയുഗത്തിൽ ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്ക് മുക്തി നേടാൻ കഴിയും. അപ്പോൾ വേദങ്ങളിലെല്ലാം പറഞ്ഞിട്ടുള്ളതാണ് നാമസങ്കീർത്തന യജ്ഞം. അത് അപ്പോൾ വേദവിധി പ്രകാരമുള്ള യജ്ഞമാണ് നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യുന്നത് വേദവിധി പ്രകാരമാണ്. പിന്നെ കർത്തവ്യ ബോധത്തോടെ, കാരണം മനുഷ്യനായി ജനിച്ചത് കൊണ്ട് മനുഷ്യന്റെ കടമ അല്ലെങ്കിൽ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ധർമ്മമാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. കാരണം ഭാഗവതത്തിൽ അത് പറയുന്നുണ്ട്, സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ. ഭഗവാൻ മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമ്മുടെ കർത്തവ്യമാണ്, ധർമ്മമാണ് യഥോ ഭക്തിരഥോക്ഷജേ. അധോക്ഷജനിൽ, ആ ഭഗവാനിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ കർത്തവ്യമാണ് ഭഗവാനെ സേവിക്കുന്നത് എന്ന് അറിയുന്നു. സാത്വിക സ്വഭാവമുള്ളവർ കർത്തവ്യ ബോധത്തോടുകൂടി വേദവിധി പ്രകാരമുള്ള നാമസങ്കീർത്തന യജ്ഞം ചെയ്യുന്നു. അതെങ്ങനെയാണ് ചെയ്യുന്നത്? സശ്രദ്ധമായിട്ട്, വിശ്വാസത്തോടു കൂടി, ഭഗവാനിലുള്ള വിശ്വാസത്തോടു കൂടി ആ നാമസങ്കീർത്തന യജ്ഞം ചെയ്യുന്നു. കൂടാതെ ഫലോദ്ദേശം ഇല്ലാതെ, അതിന്റെ ഫലത്തിൽ ആഗ്രഹമില്ല. കാരണം ഫലത്തിൽ ആഗ്രഹം വെച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുന്നത് ബാർട്ടർ സിസ്റ്റം പോലെയാണ്. നമ്മൾ അങ്ങോട്ട് ഭഗവാന്റെ സേവനം ചെയ്യുന്നു, ഇങ്ങോട്ട് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു. അത് പരിശുദ്ധമായിട്ടുള്ള ഭക്തിയല്ല. പരിശുദ്ധമായ ഭക്തി എന്ന് പറയുമ്പോൾ സേവകൻ ഒരു യജമാനനെ സേവിക്കുന്നത് പോലെ ഒന്നും പ്രതീക്ഷിക്കാതെ ആ യജമാനൻ എന്ത് തരുന്നുവോ അത് തനിക്ക് സംതൃപ്തിയോടുകൂടി സ്വീകരിക്കുന്ന ഒരു സേവകനായിട്ട്, ഭഗവാനിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ എന്റെ കടമയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നറിഞ്ഞുകൊണ്ട്
കർത്തവ്യബോധത്തോടെ വേദവിധിപ്രകാരം ചെയ്യുന്ന യജ്ഞം, നാമസങ്കീർത്തന യജ്ഞം, അതാണ് സാത്വികം എന്ന് സത്വഗുണത്തിലെ യജ്ഞം സാത്വികമാണ് എന്ന് പറയുന്നു. വേദവിധി പ്രകാരമാണ്, കർത്തവ്യബോധത്തോടെയാണ്, ഫലോദ്ദേശം ഇല്ലാതെയാണ് എന്ന് പറയുന്നു. അപ്പോൾ മാനസിക ഊഹാപോഹങ്ങളൊന്നും തന്നെയില്ല, വിശ്വാസത്തോടു കൂടി അനുഷ്ഠിക്കുന്നതാണ്. അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നത് കർത്തവ്യബോധത്തോടെ ആയിരിക്കണം. ഭൗതിക നേട്ടങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടല്ല ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് എന്തെങ്കിലും നേട്ടം ലഭിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ ഇതെന്റെ കർത്തവ്യമാണ്, എന്റെ കടമയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. സംസ്കാര സമ്പന്നരായ ഏതൊരാളിന്റെയും കർത്തവ്യമാണ് ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുക, ഭഗവാനെ ആരാധിക്കുക, അറിഞ്ഞുകൊണ്ട് ജ്ഞാനത്തോടു കൂടി എന്തുകൊണ്ട് നമ്മൾ ഇത് ചെയ്യണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ആ കടമ ചെയ്യുമ്പോൾ അത് സാത്വിക സ്വഭാവത്തിലാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നമുക്ക് ഈ ജ്ഞാനമെല്ലാം തന്നെ പറഞ്ഞു തരുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ നമ്മുടെ കടമകൾ ചെയ്യുമ്പോൾ അതിൽ പിഴവൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ അപ്പോൾ അതിൽ നിന്ന് പ്രതീക്ഷകളൊന്നും വെക്കുന്നില്ല. ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് എന്തെങ്കിലും കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ കർമ്മഫലം ഇല്ലാത്ത വിധത്തിൽ ഫലം പ്രതീക്ഷിക്കാതെ നമ്മുടെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് സാധാരണയായി യജ്ഞം നടത്തുക. പക്ഷെ ഇവിടെ സത്വഗുണത്തിലെ യജ്ഞം എന്നുള്ളത് ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുന്നു. ഇനി രാജസിക സ്വഭാവികൾ പക്ഷേ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ പ്രതീക്ഷിക്കുന്നു. കാരണം അവിടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസമെന്ന് അറിയുക. അല്ലയോ ഭരതശ്രേഷ്ഠ? അപ്പോൾ രാജസിക സ്വഭാവികൾ തങ്ങളുടെ സ്ഥാനത്തെയും ഐശ്വര്യത്തെയും എല്ലാം പ്രകടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് രാജസികമാണ്. എന്നാൽ താമസിക സ്വഭാവികൾക്ക് ജ്ഞാനമേ ഇല്ല, അറിവേ ഇല്ല, പൂർണ്ണമായ അജ്ഞാനത്തിലാണ്. പിന്നെ എന്തിനു വേണ്ടിയിട്ട് അവർ ചെയ്യുന്നു? വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭസ്മാസുരൻ എന്നുള്ള ഒരു അസുരൻ. ആ അസുരന് തനിക്കിപ്പോൾ വളരെയധികം ശക്തി ലഭിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അപ്പോൾ അതിന് ആരെയാണ് പ്രസാദിപ്പിക്കേണ്ടത്, സന്തോഷിപ്പിക്കേണ്ടത് എന്ന് ആലോചിച്ചപ്പോൾ ഭഗവാൻ ശിവനാണ് വേഗം സന്തോഷിക്കുന്നത്. യജ്ഞങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ തപസ്സെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ശിവൻ വേഗം പ്രത്യക്ഷപ്പെടുമെന്ന് അറിവ് നേടിയിട്ട് ആ ഭസ്മാസുരൻ യജ്ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി. യജ്ഞം ചെയ്യാനായിട്ട് അയാൾക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തീ ഉണ്ടാക്കുന്നു. തീ ഉണ്ടാക്കിയിട്ട് എന്താണ് ഹോമിക്കേണ്ടത് എന്നൊന്നും അറിഞ്ഞുകൂടാ. 2-3 ദിവസം ഇതുപോലെ ചെയ്തു നോക്കി, ഭഗവാൻ പ്രത്യക്ഷനായില്ല. അപ്പോൾ എന്ത് ചെയ്തു? തന്റെ ശരീരത്തിന്റെ മാംസ കഷ്ണങ്ങൾ കുറച്ചായിട്ട് കണ്ടിച്ച് ഹോമിക്കാൻ തുടങ്ങി. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമോ? ഇതൊന്നും തന്നെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ അതാണ് പറയുന്നത്, ആസുര സ്വഭാവികൾ, താമസിക ഗുണമുള്ളവർ ഇങ്ങനെ തന്നിഷ്ടപ്രകാരമാണ് ചെയ്യുന്നത്. എന്നിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? തന്റെ സ്വന്തം ശിരസ് അറുത്ത് ഹോമിക്കാനായിട്ട് പുറപ്പെടുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭഗവാൻ ശിവന് കരുണ തോന്നുന്നു. കാരണം ഭഗവാൻ ശിവൻ എല്ലാവരോടും, അദ്ദേഹം പരിശുദ്ധ ഭക്തനാണ്, വിഷ്ണു ഭക്തനാണ്. അതുകൊണ്ട് എല്ലാവരോടും കരുണയുള്ളവനാണ് ശിവൻ. അപ്പോൾ ഈ അസുരന്റെ അഹങ്കാരത്തെ കുറിച്ച് അറിയാഞ്ഞിട്ടല്ല, എങ്കിലും കരുണ തോന്നി ഭഗവാൻ പ്രത്യക്ഷനാകുന്നു. ഇങ്ങനെയുള്ള കഠിനമായിട്ടുള്ള തപസ്സുകളൊന്നും തന്നെ ചെയ്യരുത് എന്ന് പറഞ്ഞ് വിലക്കുന്നു. എന്താണ് ആഗ്രഹം, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ അസുരൻ പറയുന്നത്, ഞാൻ ആരുടെ തലയിൽ കൈവച്ചാലും അയാളുടെ തല പൊട്ടിത്തെറിക്കണം. അപ്പോൾ തനിക്ക് മാത്രം നിലനിൽക്കണം, താൻ മാത്രം ഈ ഭൂമിയിൽ അന്തസ്സോടുകൂടി അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോടുകൂടി ശക്തിയോടുകൂടി ഇവിടെ ജീവിക്കണം, മറ്റുള്ളവരെല്ലാവരും തനിക്ക് അടിമകളാകണം എന്നാണ് ഈ അസുരന്മാരുടെ വിചാരം ഉണ്ടാകുക. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു വരം ചോദിക്കുന്നത്, ശക്തി സമ്പാദിച്ച എല്ലാവരെയും തന്റെ കാൽ കീഴിലാക്കുവാനായി.
ശിവൻ പക്ഷേ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ പ്രത്യക്ഷനായി ഇനിയിപ്പോൾ വരം കൊടുക്കാതെ നിവൃത്തിയില്ല, അതുകൊണ്ട് തഥാസ്തു പറയുന്നു, വരം കൊടുക്കുന്നു. പക്ഷേ അതോടുകൂടി ആ അസുരന്റെ ഭാവം മാറുന്നു. കാരണം ഇത്ര പെട്ടെന്ന് ശിവൻ പ്രത്യക്ഷനായി തഥാസ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വരം ശരിയായിട്ടുള്ളതാണോ എന്ന് പരീക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ തന്നെ തലയിൽ കൈവച്ച് നോക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇത് കണ്ടിട്ട് ഈ അസുരന്റെ ശക്തിയെല്ലാം മനസ്സിലാക്കിയിട്ട് അവിടുന്ന് ഭഗവാൻ പോയി കളയുന്നു. നേരെ വിഷ്ണു ഭഗവാന്റെ അടുക്കലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, അതിൽ നിന്ന് തന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിഷ്ണു ഭഗവാൻ അതിൽ ഇടപെടുന്നു. വിഷ്ണു ഭഗവാൻ തന്റെ മോഹിനി രൂപം എടുത്തുകൊണ്ട് ഈ അസുരൻ വരുന്ന വഴിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ആ മോഹിനിയെ കണ്ടിട്ട് ആ അസുരനും വളരെയധികം ആസക്തി ഉണ്ടാകുന്ന അസുരനാണ്. അതുകൊണ്ട് ആസക്തി ഉണ്ടാകുന്നു. അപ്പോൾ മോഹിനി പറയുന്നു, നമുക്ക് രണ്ടുപേർക്കും നൃത്തം ചെയ്യാം. ആരാണ് ജയിക്കുന്നത് അയാൾ പറയുന്നത് പോലെ മറ്റേയാൾ കേൾക്കണം. അങ്ങനെ നൃത്തം ചെയ്യുന്നു. അവസാനം മോഹിനി നൃത്തം ചെയ്ത് തന്റെ കൈ ശിരസിൽ വെക്കുന്നു. അത് കണ്ടിട്ട് അസുരനും അതേപോലെ കൈ ശിരസിൽ വെക്കുന്നു. അങ്ങനെ അസുരന്റെ തല തന്നെ പൊട്ടിത്തെറിച്ചു പോകുന്നു. അപ്പോൾ ആസുര സ്വഭാവികൾ ഇങ്ങനെയാണ്. വേദോക്ത വിധികളൊന്നും അനുസരിക്കുന്നില്ല, മന്ത്രോച്ചാരണം ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. പിന്നെയോ തന്നിഷ്ടം പോലെ വിശ്വാസമില്ലാതെയും ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി തപസ്, വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ് 3 വിധത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ശാരീരികം, വാങ്മയം, മാനസികം. ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ്, വാക്കുകൾ കൊണ്ട് ചെയ്യുന്ന തപസ്, പിന്നെയോ മാനസികമായിട്ടുള്ള തപസ്. അപ്പോൾ ഈ തപസ് ചെയ്യുന്നത് നമ്മൾ സ്വയം പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ്. സ്വയം നമ്മൾ ശരീരത്തിന് കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ വെളുപ്പിനെ 3:30 എണീക്കുക, അല്ലെങ്കിൽ 4 മണിക്ക് എണീക്കുക, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ച് ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് നമ്മുടെ ആധ്യാത്മിക ശക്തി വർദ്ധിപ്പിക്കാനും ഭക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് മനസ്സിലാക്കി നമ്മൾ കുറച്ച് ക്ലേശങ്ങൾ അനുഭവിച്ചാലും വെളുപ്പിനെ എണീക്കുക, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുക, ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രം ഭക്ഷിക്കണം എന്നുള്ള തീരുമാനമെടുക്കുക. അങ്ങനെയുള്ള കുറച്ച് നമ്മൾ ഓസ്റ്ററിറ്റി അല്ലെങ്കിൽ കുറച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നതിനെ തപസ് അനുഷ്ഠിക്കുക. മുൻകാലങ്ങളിലെല്ലാം കാടുകളിൽ പോയി തപസ് അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു. അനേക ദിവസങ്ങൾ കാടുകളിൽ തന്നെ താമസിച്ച് മെഡിറ്റേഷൻ ധ്യാനം ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ സ്വയം പരിശുദ്ധമാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് ഓസ്റ്ററിറ്റികൾ, അതെല്ലാം തന്നെ ശാരീരികമുണ്ട്, നാക്കുകൊണ്ട് അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നമ്മൾ വാക്കുകളെ പരിശുദ്ധമാക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ, മനസ്സിനെ പരിശുദ്ധമാക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് സത്വ, രാജസിക, താമസിക ഗുണങ്ങളിൽ എങ്ങനെ ചെയ്യപ്പെടുന്നു? അപ്പോൾ ശരീരത്തെ പരിശുദ്ധമാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. പിന്നീടോ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അതിനെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനെ, ബ്രാഹ്മണനെ, നമ്മുടെ ഗുരുവിനെ, ആധ്യാത്മിക ആചാര്യനെ, നമ്മുടെ മാതാപിതാക്കളെ, ഇവരെ എല്ലാം ആരാധിക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് നമസ്കാരം ചെയ്യുക, അവരെ ഇരുത്തി അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക, അവരെ സേവിക്കുക. ഇതെല്ലാം തന്നെ നമ്മളെ ഹമ്പിളാക്കാനും വിനയപൂർവമുള്ളവരാക്കാനും നമ്മുടെ ശരീരത്തിന് ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. കാരണം നമ്മൾ അവരെ നമസ്കരിക്കുമ്പോൾ നമ്മൾ അവർക്ക് ശരണാഗതരാകുകയാണ്. നമ്മൾ അവർ പറയുന്നത് അനുസരിക്കാൻ നമ്മൾ നിർബന്ധിതരാണ് എന്ന് വരുന്നു. നമ്മൾ അവരെ ധിഖരിക്കുന്നില്ല, അവരെ വിനയപൂർവം ബഹുമാനിക്കുന്നു, അവരെ ആദരിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ശരീരം കൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത്, അവരെ ബഹുമാനിക്കുന്നത്, അവരെ സ്വീകരിച്ചിരുത്തുന്നത്, പൂജിക്കുന്നത്. അതെല്ലാം കൊണ്ട് നമ്മൾ ശരീരത്തെ പരിശുദ്ധമാക്കുന്നു. കൂടാതെ ശരീരത്തിന് ദേഹശുദ്ധി, ദിവസവും നമ്മൾ കുളിക്കണം, ശരീരശുദ്ധി വരുത്തണം. അത് നിർബന്ധമാണ്. അത് ശരീരത്തിന്റെ ശുദ്ധിക്ക് വളരെ അത്യാവശ്യമാണ്. ലളിതമായ ജീവിതം,
പിന്നെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, പിന്നെ അഹിംസ, മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും തന്നെ ഉപദ്രവം കൊടുക്കാതിരിക്കുക. അതെല്ലാം നമ്മൾ ശരീരത്തിനെ പരിശുദ്ധമാക്കാൻ ഉപകരിക്കുന്നു. ഇനി വാക്കുകൊണ്ട് എങ്ങനെയാണ് വാക്കുകളെ നമ്മൾ പരിശുദ്ധമാക്കുന്നത്? നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയോ ഗോസിപ്പുകൾ ചെയ്യുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, ദേഷ്യപ്പെടുക, അസൂയ മൂലം പ്രവർത്തിക്കുക, അങ്ങനെ നാവിനെ അല്ലെങ്കിൽ വാക്കിനെ നമുക്ക് അപകീർത്തിപ്പെടുത്താം, അല്ലെങ്കിൽ വാക്കുകളെ നമ്മൾ ദുഷ്കൃത്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. പക്ഷെ അതേ വാക്കുകളെ, നാവിനെ നമുക്ക് എങ്ങനെ പരിശുദ്ധമാക്കാം എന്നിവിടെ ഭഗവാൻ പറയുന്നു. സത്യം മാത്രം പറയുക, കൂടാതെ സത്യം പറയുമ്പോഴും പ്രയോജനകരമായിട്ടുള്ള, മറ്റുള്ളവർക്ക് പ്രയോജനകരമായ വാക്കുകളെ നമ്മൾ ഉപയോഗിക്കുക. കൂടാതെ കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്ത വാക്കുകൾ പ്രയോഗിക്കുക. ഇപ്പോൾ നമ്മൾ സത്യം മാത്രമേ പറയുന്നുള്ളൂ എന്ന് പറയാം, പക്ഷേ ആ സത്യം അനസമയത്ത്, അനവസമയത്ത് മറ്റുള്ളവർക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന വിധത്തിൽ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദോഷമുണ്ടാക്കുന്ന വിധത്തിൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നത്? അപ്പോൾ പ്രയോജനകരമായിരിക്കണം. നമ്മൾ സംസാരിക്കുമ്പോൾ പ്രയോജനകരമായ വാക്കായിരിക്കണം. പക്ഷേ സത്യം മാത്രമേ പറയാവൂ. പക്ഷേ കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്ത വിധത്തിൽ നമ്മൾ സത്യം പറയണം. അങ്ങനെ ഹിതകരമായ സംഭാഷണമായിരിക്കണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, അസൂയ, വിദ്വേഷം മൂലം സംസാരിക്കുക, അതൊന്നും ചെയ്യാതെ മറ്റുള്ളവർക്ക് മുറിവേൽക്കാത്ത വിധത്തിൽ നല്ല വാക്കുകളെ ചെല്ലാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വാക്കുകളുടെ പരിശുദ്ധിയെ കുറിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പതിവായി ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ നാവിനെ അങ്ങനെ പരിശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണ് നമ്മുടെ നാവിനെ അല്ലെങ്കിൽ വാക്കുകളെ നമ്മൾ പരിശുദ്ധീകരിക്കേണ്ടത്. ഇനി മനസ്സിനെ എങ്ങനെ നമുക്ക് പരിശുദ്ധി ചെയ്യാം? സംതൃപ്തി. കാരണം മനസ്സിലാണ് പല ചിന്തകളും വരുന്നത്. നമ്മുടെ മനസ്സിലാണ് നമുക്ക് സന്തോഷമില്ലായ്മയും ദുഃഖവും എല്ലാം വരുന്നത് മനസ്സിനാണ്. അപ്പോ നമുക്ക് എന്തുണ്ടോ, എന്ത് ഭഗവാൻ തന്നിട്ടുണ്ടോ അതിൽ സന്തുഷ്ടീകരിക്കാൻ ശ്രമിക്കുക. സൗമ്യത, എപ്പോഴും വിനയത്തോടു കൂടി ഇരിക്കുവാൻ ശ്രമിക്കുക. മൗനം, അനാവശ്യമായി സംസാരിക്കാതെ മൗനം പാലിക്കാൻ, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം അല്ലെങ്കിൽ നല്ല വാക്കുകൾ മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത സമയത്ത് മൗനം പാലിക്കുക. ആത്മസംയമനം, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ആസക്തിപ്പെടാതെ നിയന്ത്രണത്തോടു കൂടിയുള്ള ഒരു ജീവിതം. സ്വഭാവശുദ്ധി, മനസ്സിൽ അഴുക്കുകളൊന്നും വരാതെ സ്വഭാവം എപ്പോഴും പരിശുദ്ധമായ സ്വഭാവത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കുക. ഇതാണ് ശാരീരികവും വാങ്മയവും മാനസികവുമായിട്ടുള്ള പരിശുദ്ധിയുടെ ലക്ഷണങ്ങളായിട്ട് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെയുള്ള തപസ് സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളാൽ എങ്ങനെ ശാരീരിക, വാങ്മയ, മാനസിക തപസ് ചെയ്യണം എന്നാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. ഇവിടെ കാണാം പ്രഭുപാദർക്ക് ഒരു കുഞ്ഞ് മാലയിടുകയാണ്. അങ്ങനെ പ്രഭുപാദരെ ആ കുഞ്ഞ് ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അത് ശാരീരികമായ തപസ്സാണ്. കൂടാതെ ഇവിടെ കാണാം സാഷ്ടാംഗ പ്രണാമം ചെയ്യുക. ഇതെല്ലാം ശാരീരികമായ തപസ്സാണ്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. ഇനി ഇത് മൂന്നും സാത്വിക സ്വഭാവത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈഹി സാത്വികം പരിചക്ഷതേ. ഈ മൂന്ന് വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും
പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പോൾ ഇവിടെ കാണുന്നു, വൃന്ദാവന പരിക്രമം ചെയ്യുക, ഗോവർദ്ധന പരിക്രമം ചെയ്യുക, മായാപൂർ പരിക്രമം ചെയ്യുക. ഇതെല്ലാം തന്നെ നമ്മുടെ അന്തസത്ത പരിശുദ്ധമാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആധ്യാത്മിക സെന്ററിലേക്ക് നമ്മൾ യാത്രയെല്ലാം പോകുന്നുണ്ട്. അങ്ങനെ യാത്ര പോയി ഗംഗാ നദിയിൽ കുളിക്കുക, നമ്മൾ വിശേഷപ്പെട്ട അമ്പലങ്ങളിലെല്ലാം ദർശനം ചെയ്യുക. അങ്ങനെയുള്ള യാത്രകളെല്ലാം തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള പരിശുദ്ധിക്ക്, കൂടാതെ മനസ്സിന് പരിശുദ്ധി ഉണ്ടാകുന്നു. കൂടാതെ അവിടെ പോയി നമ്മൾ നാമജപം ചെയ്യുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ നാവും വാക്കുകളും പരിശുദ്ധമാകുന്നു. ഇതെല്ലാം തന്നെ ഭഗവാൻ കൃഷ്ണന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. വൃന്ദാവനത്തിൽ പോയിട്ട് വൃന്ദാവന പരിക്രമ ചെയ്യുന്നു, വൃന്ദാവനത്തിന് പ്രദക്ഷിണം വെക്കുന്നു, ഗോവർദ്ധന ഗിരിക്ക് പ്രദക്ഷിണം വെക്കുന്നു. അതെല്ലാം തന്നെ ഭഗവാന് സന്തോഷകരമായ കാര്യങ്ങളാണ്. അങ്ങനെ ഭൗതിക നേട്ടങ്ങൾക്കൊന്നും വേണ്ടിയിട്ടല്ല, പിന്നെയോ ഭഗവാന് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ട്, നമ്മുടെ ഭക്തി വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു. അങ്ങനെയുള്ള തപസ് സാത്വികമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ് അത്. പക്ഷേ ഇതേ തപസ് ശാരീരികവും മാനസികവും വാങ്മയവും, നമ്മൾ ആരെങ്കിലും ഒരാൾ രാജസിക സ്വഭാവമുള്ളയാൾ തനിക്ക് പേരും പ്രശസ്തിയും ലഭിക്കുവാനായിട്ട് സമൂഹത്തിലെ ഏതെങ്കിലും ഒരു ഉയർന്ന ആചാര്യനെയോ ഗുരുവിനെയോ നമസ്കരിക്കുകയോ അവർക്ക് ബഹുമാനം കൊടുക്കുകയോ അവരെ ആദരിക്കുകയോ അവരെ കുറിച്ച് പുകഴ്ത്തുകയോ എല്ലാം ചെയ്യുന്നത് കേൾക്കാം, നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് അവനവന്റെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് രാജസികമാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതിന്റെ ഫലം ക്ഷണികമാണ്. നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിയൊന്നും തന്നെ അതിൽ നിന്ന് ലഭിക്കുന്നില്ല. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പോൾ ഇവിടെ ഹിരണ്യകശിപുവിന്റെ തപസ്സാണ് വീണ്ടും കൊടുത്തിരിക്കുന്നത്. ഹിരണ്യകശിപു തപസ് അനുഷ്ഠിച്ചത് ദേവന്മാരെയും ഋഷിമാരെയും എല്ലാവരെയും പരിക്കേൽപ്പിക്കാനാണ്. അവരെയെല്ലാം തന്റെ കാൽക്കീഴിൽ കൊണ്ടുവന്നു. താൻ പറയുന്നതെല്ലാം അനുസരിക്കാൻ അവരെ നിർബന്ധിക്കുന്നു. ആ രാജ്യത്ത് ഭൂമിയിൽ ഭഗവാൻ വിഷ്ണുവിന്റെ നാമജപമോ യജ്ഞമോ വിഷ്ണുവിന് വേണ്ടിയിട്ട് ഒരു ആരാധനാ പരിപാടിയും പാടില്ല, എല്ലാവരും എന്റെ നാമം ജപിക്കണം എന്നുള്ള നിയമം കൊണ്ടുവന്നു. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് തമോ ഗുണപ്രധാനമാണ്. അല്ലാതെ തപസ് ചെയ്തു, വളരെ കഠിനമായ തപസ്സാണ് ചെയ്തത്. പക്ഷെ എന്തിനു വേണ്ടിയിട്ട്? തനിക്ക് വരം ലഭിച്ചിട്ട് ആ വരം കൊണ്ട്, ആ ശക്തി കൊണ്ട് ദേവന്മാരെയും ഋഷിമാരെയും എല്ലാം അടക്കി ഒതുക്കി ഭരിക്കാനാണ് ഹിരണ്യകശിപു ആഗ്രഹിച്ചത്. അത് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. കാരണം തപസ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നമ്മുടെ ആധ്യാത്മിക ശക്തി വർദ്ധിപ്പിക്കാനും അതുമൂലം ഭഗവാനെ സേവിച്ച് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാനും വേണ്ടിയായിരിക്കണം. അല്ലാതെ സ്വന്തം ശക്തി വർദ്ധിപ്പിച്ച് അതുമൂലം മറ്റുള്ളവർക്ക് പരിക്കേൽപ്പിക്കുമ്പോൾ അത് താമസിക ഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നു. ഇനി സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളിൽ ചെയ്യപ്പെടുന്ന ദാനം. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ തദ്ദാനം സാത്വികം സ്മൃതം. സാത്വിക ഗുണത്തിലുള്ള ദാനം എന്നുള്ളത് കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ദേശേ കാലേച്ച പാത്രേച്ച. ദേശേ യഥാ ശരിയായ സ്ഥലത്ത് വെച്ചിട്ട്, കാലേ ശരിയായ സമയത്ത്, പാത്രേ എന്ന് പറഞ്ഞാൽ ശരിയായ വ്യക്തിക്ക്, അതായത് യോഗ്യതയുള്ള വ്യക്തിക്ക് നമ്മൾ ദാനം ചെയ്യണം. അയോഗ്യരായിട്ടുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യുക. ആരാണോ ദാനം സ്വീകരിക്കാൻ യോഗ്യരായിട്ടുള്ളത്
അവർക്ക് ദാനം ചെയ്യുക. കാരണം നമ്മൾ കൊടുക്കുന്ന ദാനം അവർ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ ആ ദാനം ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകുന്നുള്ളൂ. നമ്മൾ അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഇവിടെ ആധ്യാത്മികമായ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദാനം ചെയ്യുന്നതിനെയാണ്, ഭൗതികമായ പുരോഗതിക്കല്ല. ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി ഭഗവാന്റെ ഭക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ദാനം ചെയ്യുമ്പോഴും അത് നമ്മുടെ ആധ്യാത്മിക പുരോഗതി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ദാനം ചെയ്യണമെങ്കിൽ ശരിയായ സ്ഥലത്ത് വെച്ച് ശരിയായ സമയത്ത് ശരിയായ വ്യക്തിക്ക് നമ്മൾ ദാനം ചെയ്യണം. കാരണം നമ്മൾ കൊടുക്കുന്ന ആ ദാനം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ആര് ഉപകരിക്കുന്നുവോ, ആര് ഉപയോഗിക്കുന്നുവോ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യുക. കാരണം എങ്കിൽ മാത്രമേ ആ ദാനം ചെയ്യുന്ന നമുക്ക് ആധ്യാത്മിക പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അതാണ് ഭഗവാന്റെ ഉദ്ദേശം, ഇവിടെ ഭഗവാൻ പറയുന്നതിന്റെ ഉദ്ദേശം. അങ്ങനെ ശരിയായ വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള ദാനം സാത്വികമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. കൂടാതെ അതിൽ നിന്ന് നമ്മൾ പ്രതിഫലം ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ള ദാനം കർത്തവ്യം എന്ന ബോധത്തോടു കൂടി ഭഗവാൻ കൃഷ്ണന്റെ സേവനം ചെയ്യേണ്ടത് കർത്തവ്യമാണ്, നമ്മുടെ കർത്തവ്യമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും സഹായം ആഗ്രഹിച്ചു കൊണ്ടുവന്നാൽ നമ്മൾ അവർക്ക് സഹായം ചെയ്യുമ്പോൾ, നമ്മൾ അവർക്ക് ദാനം ചെയ്യുമ്പോൾ ആ ദാനം സാത്വികമാണ്. കാരണം ശരിയായ വ്യക്തിക്കാണ് നമ്മൾ ദാനം കൊടുക്കുന്നത്. അതുകൊണ്ട് ദാനം സാത്വികമാണ്. സത്വഗുണത്തിലെ ദാനം അങ്ങനെ സാത്വികമാണ് എന്ന് പറയുന്നു. കർത്തവ്യ ബോധത്തോടു കൂടി പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം സത്വഗുണത്തിലെ ദാനമാണ്. എന്നാൽ രാജസികൾ എന്ത് ചെയ്യുന്നു? തന്റെ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടാണ് ദാനം ചെയ്യുന്നത്. അവിടെ ആധ്യാത്മിക പുരോഗതി ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. തനിക്ക് വേറെ നേട്ടം ഒന്നും തന്നെ വേണ്ട. പിന്നെയോ പക്ഷേ നേട്ടം എന്താണ് വേണ്ടത്? തന്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ദാനം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയദേശ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. അപ്പോൾ പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നു. അവിടെ ദരിദ്രരായിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ ദാനം ചെയ്യുന്നത് എങ്കിലും അവിടെ തന്റെ പ്രശസ്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോയെല്ലാം എടുക്കുന്നു. കൂടാതെ പിന്നീട് എപ്പോഴെങ്കിലും അവർ തനിക്കും പ്രത്യുപകാരം ചെയ്യണം എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള ദാനം രാജസികമാണ്. ഇനി തമോ ഗുണത്തിലെ ദാനമാണെങ്കിലോ അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമാണ്. ഇവിടെ കാണാം, ഒരാൾ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ അയാൾക്ക് കാശ് കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ട്? അയാൾക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അതിലൂടെ പോകുന്നവരെല്ലാവരും ഭിക്ഷ പോലെ അയാൾക്ക് കാശ് കൊടുക്കും. കാരണം അയാൾ അഡിക്റ്റ് ആയി പോയി ലഹരി പദാർത്ഥങ്ങൾക്ക്. അയാൾക്ക് കാശില്ല ഇപ്പോൾ വാങ്ങിക്കാൻ. അതിനു വേണ്ടിയിട്ട് നമ്മൾ കാശ് കൊടുക്കുകയാണെങ്കിൽ അത് താമസികമാണ്. കാരണം എന്താണ്? സ്വയം അയാൾ നശിക്കുന്നു ലഹരി ഉപയോഗിച്ച്. നമ്മൾ അയാളെ ലഹരി ഉപയോഗിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ദാനവും താമസികമാകുന്നു. അതിന്റെ പാപഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള ദാനം നമ്മൾ ചെയ്യരുത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് തന്നെ പറയുന്നത് ഭിക്ഷക്കാർക്ക് ആർക്കും തന്നെ നമ്മൾ ഒരിക്കലും കാശ് കൊടുക്കരുത്. കാരണം അവർ അത് ദുരുപയോഗം ചെയ്യുന്നു. നമ്മൾ കൊടുക്കുന്ന കാശ് അവർ ദുരുപയോഗം ചെയ്യുന്നു. അവർ അതുമൂലം അനേകം കളവുകളും അതിക്രമങ്ങളും എല്ലാം ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ അവർക്ക് ഒരിക്കലും കാശായിട്ട് ഒന്നും തന്നെ കൊടുക്കരുത്. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇസ്കോണിലെ ആചാര്യന്മാർ പറയുന്നത് നിങ്ങൾ ഭക്ഷണം കൊടുക്കൂ. അങ്ങനെയുള്ളവർക്ക് ആരെങ്കിലും എന്തെങ്കിലും ഭിക്ഷ വേണം, ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളായി കാശ് തരൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കാശ് കൊടുക്കരുത്. ഭക്ഷണം കൊടുക്കുക, ആഹാരം കൊടുക്കുക.
അതവർ കഴിക്കാണ്ട് നിവൃത്തിയിൽ അവർ അത് കഴിക്കും. അതുകൊണ്ട് നമുക്കും ദോഷമില്ല, അവർക്കും ദോഷമില്ല. നേരെ മറിച്ച് നമ്മൾ കാശ് കൊടുക്കുകയാണെങ്കിൽ, അതവർ ഇതുപോലെ എന്തെങ്കിലും ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതിന്റെ കർമ്മഫലം നമ്മളും അനുഭവിക്കേണ്ടി വരും. അയാൾ കൂടുതൽ അധപ്പതിച്ചും പോകുന്നു. അതിനുള്ള കാരണം നമ്മളുമാകുന്നു. അതുകൊണ്ട് ഒരിക്കലും കാശായിട്ട്, പണമായിട്ട് ആർക്കും തന്നെ ഇതുപോലെ ഭിക്ഷക്കാർക്ക്, അതുപോലെയുള്ളവർക്ക് നമ്മൾ ഒരിക്കലും തന്നെ ദാനം ചെയ്യരുത് എന്ന് പറയുന്നു. അതുകൂടാതെ നമ്മളിപ്പോൾ അർഹിക്കുന്ന വ്യക്തിക്കാണ് ദാനം കൊടുക്കുന്നത്. പക്ഷേ അവജ്ഞയോടുകൂടി, അനാദരവോടുകൂടി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതും താമസികമാണ്. കാരണം ഒരു ഭക്തൻ വന്നിട്ട് നമുക്ക് ഭഗവാന്റെ അമ്പലം പണിയാനായിട്ട് എന്തെങ്കിലും ദാനം ചെയ്യണമെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ അവജ്ഞയോടുകൂടി നമ്മൾ എന്തെങ്കിലും കാശ്, എല്ലാവർക്കും കാശാണ് വേണ്ടത്, ഇവിടെ എന്തെങ്കിലും പേര് പറഞ്ഞുകൊണ്ട് വരും എന്ന് പറഞ്ഞ് അവജ്ഞയോടുകൂടി നമ്മൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവരെ അനാദരിക്കുകയാണ്. അത് അങ്ങനെയുള്ള ദാനവും താമസികമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ തമോ ഗുണത്തിലെ ദാനം ആദരം കൂടാതെ അവിശുദ്ധമായ സ്ഥലത്ത്, ഉചിതമല്ലാത്ത കാലത്ത് അനർഹരായവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവജ്ഞയോടെയോ ആദരം കൂടാതെയോ ചെയ്യുക, അതെല്ലാം തന്നെ താമസികമാണ്. അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞതെല്ലാം തന്നെ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളോട് കൂടി ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഭക്ഷണം, പിന്നെ വിശ്വാസം, ഭക്ഷണം, യജ്ഞം, ദാനം, തപസ്, ഇവയെല്ലാം തന്നെ 3 ഗുണങ്ങളുടെ സ്വാധീനത്താൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ 3 ഗുണങ്ങളുടെ സ്വാധീനത്താൽ ചെയ്യുന്നത് കൊണ്ട് ഇതൊന്നും തന്നെ ആധ്യാത്മികമാകുന്നില്ല, ഭഗവാന്റെ സേവനത്തിന് ഉപകാരപ്പെടുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഭഗവാൻ പറയുന്നുണ്ട്, യത് കരോഷി യത് സ്നാസി യത് ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. എനിക്ക് അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചെയ്യുന്നതെല്ലാം, ഇവിടെ പറഞ്ഞതെല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ ഒരിക്കലും കേട്ടില്ല. പിന്നെയോ സത്വഗുണത്തിലുള്ളയാളാണെങ്കിലും സ്വന്തം കർത്തവ്യമാണ് എന്നറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, പക്ഷേ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് സത്വഗുണത്തിലുള്ളതും കൂടെ നമ്മളെ ബന്ധിപ്പിക്കുന്നു. അതുകൊണ്ട് അടുത്തതായിട്ട് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ഈ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേ അവയെ ആധ്യാത്മീകരിക്കുവാൻ, ഭഗവത് അർപ്പിതമാക്കുവാനായിട്ട് ഭഗവാൻ 3 മന്ത്രങ്ങളെ നമുക്ക് തരുന്നു. ഓം തത്സത് എന്നുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നമ്മൾ യജ്ഞം, ദാനം, തപസ് മുതലായവ ചെയ്യുമ്പോൾ അത് ഭഗവത് അർപ്പിതമായിട്ട് മാറുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഗുണങ്ങളുടെ പ്രഭാവം അതിൽ നിന്ന് പോകുന്നു, അത് പരിശുദ്ധ സത്വത്തിലേക്ക് മാറ്റപ്പെടുന്നു. അതുമൂലം നമുക്കും ആധ്യാത്മിക പുരോഗതി ഉണ്ടാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദമന്ത്രോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പോൾ മുൻകാലങ്ങളിൽ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും എല്ലാം ചെയ്യുമ്പോൾ ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നു. കാരണം എന്താണ്? അതെല്ലാം തന്നെ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ആ 3 വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് മുൻകാലങ്ങളിൽ ബ്രാഹ്മണർ യജ്ഞം, ദാനം മുതലായവ ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ഓം തത് സത് എന്ന 3 വാക്കുകൾ. അതുകൊണ്ട് ഓംകാരം എന്തിനെ ഉദ്ദേശിക്കുന്നു? അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കുകോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പോൾ ഓംകാരം ഉരുവിട്ടുകൊണ്ട് എല്ലാ ചടങ്ങുകളും ആരംഭിക്കുക. യജ്ഞമാണെങ്കിലും ദാനമാണെങ്കിലും തപസ്സാണെങ്കിലും ഓം എന്ന് ഉരുവിട്ട് കഴിഞ്ഞാൽ, ഓം എന്നുള്ളത് ഭഗവാന്റെ നാമത്തിന് ഈക്വൽ ആയിട്ടുള്ളതാണ്. ഭഗവാൻ കൃഷ്ണന് അല്ലെങ്കിൽ വിഷ്ണുവിന് അനേകം നാമങ്ങളുണ്ട്. അതെല്ലാം തന്നെ വിഷ്ണു ഭക്തന്മാർ ഉപയോഗിക്കുന്നു.
എന്നാൽ അവ്യക്തിഗതവാദികൾ ഭഗവാന് രൂപമില്ല എന്നാണ് വിചാരിക്കുന്നത്. ഭഗവാന്റെ രൂപത്തെ അവർ മാനിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന്റെ അനേക നാമങ്ങളെയും അവർ മാനിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഭഗവാനെ ഉദ്ദേശിക്കുവാനായിട്ട് ഏത് മന്ത്രമാണുള്ളത്, ഏത് നാമമാണുള്ളത്? ഓംകാരം. ഓംകാരം ഉരുവിടുന്നത് ഈ അതീന്ദ്രിയവാദികളാണ്. അവർ ഓംകാരം ഉരുവിട്ടുകൊണ്ട് അവരുടെ തപസ് ആരംഭിക്കുന്നു. തപസ് ചെയ്യുകയാണെങ്കിലും അവർ ഭഗവാനെ ഉദ്ദേശിക്കുവാനായിട്ട് ഓംകാരം ഉരുവിടുന്നു. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നിർഗുണ ബ്രഹ്മവാദികൾ അവർ ഓംകാരം ഉരുവിടുന്നു. കാരണം ഭഗവാനെ ഇൻവോക്ക് ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. ഓം ഇതി ഏതത് ബ്രഹ്മണോ നേദിഷ്ടം നാമ, ആദ്യ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. ഓം എന്നാൽ വിഷ്ണു, പരമോന്നത ലക്ഷ്യത്തെ സൂചിപ്പിക്കാൻ വേദസ്തുതികളുടെ തുടക്കത്തിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ വേദമന്ത്രങ്ങളെല്ലാം ഉച്ചരിക്കുന്നവർ ആദ്യമായിട്ട് ഓംകാരം ഉച്ചരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഓംകാരം എന്നുള്ളത് ഭഗവാന് തുല്യമായിട്ടുള്ള നാമമാണ്. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ തത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം, ആ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ദാനം ചെയ്താൽ ആ പ്രവൃത്തി അതീന്ദ്രിയമാക്കപ്പെടുന്നു. അത് ഭൗതിക തലത്തിൽ നിന്നും ഉയർന്ന് അതീന്ദ്രിയമായ പ്രവൃത്തിയായിട്ട് മാറ്റപ്പെടുന്നു. തത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്. അതിന് അത്രമാത്രം ശക്തിയുണ്ട് എന്ന് പറയുന്നു. തത്ത് ത്വം അസി എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്? അപ്പോൾ എല്ലാവരും പറയും, ശബരിമലയിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, തത്ത് ത്വം അസി എന്ന് പറഞ്ഞാൽ നീ അതാകുന്നു എന്നാണ് അർത്ഥം. അതായത് നീയും ഭഗവാനും ഒന്ന് തന്നെ എന്നാണ് എല്ലാവരും പറയുന്നത്. വാസ്തവത്തിൽ അത് അങ്ങനെയല്ല. പിന്നെയോ, തത്ത് ത്വം അസി എന്ന് പറയുമ്പോൾ തത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ അതീന്ദ്രിയമായത്. ത്വം നീ, അസി ആകുന്നു, അതായത് നീ അതീന്ദ്രിയനാകുന്നു. നീ കാണുന്ന ശരീരമല്ല, നീ അതീന്ദ്രിയനാണ് എന്നാണ് ആ വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അത് എല്ലാവരും അതിനെ തെറ്റിദ്ധരിച്ച് എന്താക്കി? നീയും ഭഗവാനും ഒന്ന് തന്നെ, നീ തന്നെയാകുന്നു ഭഗവാൻ, അല്ലെങ്കിൽ നിനക്കും ഭഗവാനാകാം എന്നുള്ള നിലയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. അത് വാസ്തവത്തിൽ നമ്മളും ഭഗവാനും വേറെ തന്നെ. ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. ഭഗവാൻ പരംധാമമാണ്, നമ്മൾ ഭഗവാന്റെ ഒരംശം മാത്രമാണ് എന്ന് മനസ്സിലാക്കണം. നമുക്കൊരിക്കലും ഭഗവാനാകാൻ സാധ്യമേ അല്ല. കാരണം ഭഗവാൻ വിഭു, അദ്ദേഹത്തിലെ എല്ലാ ഗുണങ്ങളും അനന്തമായ അളവിലാണ് കാണപ്പെടുന്നത്. നമ്മൾ ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രം. സ്വർണഖനിയും സ്വർണത്തരിയും പോലെ മാത്രമേ നമുക്ക് ഭഗവാനെയും നമ്മളെയും കാണുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഭഗവാനാകുക? അതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെയോ, നീ ശരീരമല്ല, നീ അതീന്ദ്രിയനായ ആത്മാവാണ് എന്ന് നമ്മളോട് സൂചിപ്പിക്കുന്നതാണ് തത്വം അസി എന്നുള്ള വാക്കിന്റെ അർത്ഥം. തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം, ആധ്യാത്മികം, ഭൗതികനല്ല നീ, ഈ ഭൗതികമായ ശരീരമല്ല നീ. പിന്നെയോ, നീ അതീന്ദ്രിയനായ ആത്മാവാണ് എന്ന് നമ്മളോട് സൂചിപ്പിക്കുന്നതാണ് ഈ ഉപനിഷത്തിലെ വാക്ക്. തത്വം അസി, ത്വം നീ, അസി ആകുന്നു. തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം, നീ അതീന്ദ്രിയനാകുന്നു, നീ ഭൗതികനല്ല എന്ന് നമ്മളോട് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മോക്ഷത്തിന് വേണ്ടിയുള്ള വിരക്തി തത്ത് വിവരിക്കുന്നു. ഭൗതിക ഫലങ്ങളെ അവഗണിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യജ്ഞം, ദാനം, തപസ് മുതലായവ ചെയ്യുന്നത് നമ്മൾ സ്വയം പരിശുദ്ധരാകാൻ വേണ്ടിയിട്ട്, ഭൗതിക തലത്തിൽ നിന്ന് ഉയർന്ന്, ശരീരബോധത്തിൽ നിന്ന് ഉയർന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ, ജീവാത്മാവിന്റെ ശരിയായിട്ടുള്ള അവബോധത്തിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അതെല്ലാം. അതുവഴി ജീവാത്മാവിന് തന്റെ ശരിയായ അവബോധത്തെ തിരിച്ചു കിട്ടുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറിക്കുന്നത്. ആ അതീന്ദ്രിയമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തത്ത് എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാക്കപ്പെടുന്നു. ഇനി സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. സത്ത് എന്ന് പറഞ്ഞാൽ
ശാശ്വതമായിട്ടുള്ള ഭഗവാനെ സൂചിപ്പിക്കുന്നു സത്ത് എന്ന വാക്ക്. സത്ത് ചിത്ത ആനന്ദമാണ് ഭഗവാൻ. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതം, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണ ജ്ഞാനം, ആനന്ദം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമായ ആനന്ദത്തെ ഉൾക്കൊള്ളുന്ന ഭഗവാൻ. അപ്പോൾ സത്ത് എന്നുള്ള വാക്ക് ശാശ്വതനായ ആ ഭഗവാനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പോൾ എല്ലാ കർമ്മങ്ങളും നമ്മൾ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യണം. എസ്പെഷ്യലി യജ്ഞം, ദാനം, തപസ് മുതലായവ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സത്ത് എന്ന് പറയുന്നതോടുകൂടി ശാശ്വതനായ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മമായിട്ട് അത് മാറുന്നു. അപ്പോൾ നമ്മൾ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളോട് കൂടിയാണ് എന്തൊക്കെയോ നമ്മൾ ഇവിടെ ചെയ്തു കൂട്ടുന്നു എന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതീന്ദ്രിയമാക്കുവാൻ, കാരണം നമുക്ക് ജ്ഞാനമില്ല, അറിവില്ല, നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയെല്ലാം ആണെങ്കിൽ കൂടെ നമ്മൾ ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് യജ്ഞം, ദാനം, തപസ് മുതലായവ നമ്മൾ ചെയ്യുമ്പോൾ ആ പ്രവൃത്തികളെല്ലാം തന്നെ ഭഗവത് അർപ്പിതമായിട്ട് മാറുന്നു. കാരണം ഓംകാരം ഭഗവാനെ സൂചിപ്പിക്കുന്നു. തത്ത് എന്ന് പറയുമ്പോൾ ആ കർമ്മം അതീന്ദ്രിയമാക്കപ്പെടുന്നു. സത്ത് എന്ന് പറയുമ്പോൾ കൃഷ്ണനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കർമ്മമായിട്ട് അത് മാറുന്നു. അങ്ങനെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു, നിങ്ങൾ ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ് ഈ പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അതിനെ കൃഷ്ണാർപ്പണമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്യുക. സദേവ സൗമ്യ എന്ന് ചാന്തോഗ്യ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു. സത്ത് എന്നാൽ ശാശ്വതമായ ഭഗവാന്റെ സേവനത്തിനായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥ ആത്മീയ സ്വഭാവം വെളിപ്പെടുത്തുന്നു. അത്തരം പ്രവർത്തനത്തിൽ പ്രവർത്തിച്ച വ്യക്തി ശാശ്വതമാകുന്നു. പ്രവർത്തനങ്ങൾ ശാശ്വതമായി ലക്ഷ്യമിടുന്നു. പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങളും ശാശ്വതമാണ്. അതായത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന നമ്മുടെ സേവനങ്ങളെല്ലാം തന്നെ നമ്മളെയും ശാശ്വതമായ ഫലത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളും ഭഗവത് അർപ്പിതമാക്കപ്പെടുന്നു. കൂടാതെ ആ പ്രവർത്തനങ്ങളുടെ പ്രയോജനം, ഫലം എന്താണ്? അതും ശാശ്വതമാണ്. അതൊരിക്കലും ക്ഷണികമല്ല. എല്ലാം തന്നെ ആധ്യാത്മികമാക്കി മാറ്റപ്പെടുന്നു. ഇനി ഇവിടെ ഓംകാരത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതീന്ദ്രിയ ശബ്ദമായ ഓംകാരം ആ, ഉ, മാ എന്നീ 3 അക്ഷരങ്ങളുടെ സംയോജനമാണെങ്കിലും ഓംകാരം ഉച്ചരിക്കുന്നവർ ഓംകാരവും വിഷ്ണുവും വ്യത്യസ്തരല്ല എന്ന് തിരിച്ചറിയുമെന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിരിക്കുന്നു. കാരണം അകാരേണാച്യതേ കൃഷ്ണഃ സർവലോകൈക നായകഃ, ഊകാരേണോച്യതേ രാധ, മാകാരോ ജീവവാചഃ. അതായത് ആകാരം കൊണ്ട് ഓം എന്ന് പറയുമ്പോൾ ആ, ഉ, മാ എന്നുള്ള 3 അക്ഷരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് ഓം എന്നുള്ള വാക്ക്. ആകാരം ഭഗവാനെ, കൃഷ്ണനെ സൂചിപ്പിക്കുന്നു. ഊകാരം രാധാറാണിയെ സൂചിപ്പിക്കുന്നു. മാ എന്നുള്ള വാക്ക് നമ്മൾ ജീവാത്മാക്കളെ സൂചിപ്പിക്കുന്നു. ആകാരേണോച്യതേ കൃഷ്ണഃ, ആ എന്നുള്ള അക്ഷരം കൃഷ്ണനെ സൂചിപ്പിക്കുന്നു. സർവലോകൈകനാഥനായിട്ടുള്ള കൃഷ്ണൻ ഭൗതികവും ആത്മീയവുമായ എല്ലാ ജീവജാലങ്ങളുടെയും ഗ്രഹങ്ങളുടെയും അധിപനാണ്. ഊ എന്നുള്ള അക്ഷരം ശ്രീമതി രാധാറാണിയെ സൂചിപ്പിക്കുന്നു, ഭഗവാന്റെ ഹ്ലാദിനി ശക്തി. മാ എന്നുള്ള അക്ഷരം ജീവജാലങ്ങളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഓംകാരത്തിൽ ഭഗവാനുണ്ട്, ഭഗവാന്റെ ശക്തിയായ രാധാറാണിയുണ്ട്, വീണ്ടും ഭഗവാന്റെ ശക്തിയായിട്ടുള്ള നമ്മൾ ജീവജാലങ്ങൾ, 3 ചേരുന്നതാണ് ഓംകാരം എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാൻ പറഞ്ഞു തന്നു എങ്ങനെ നമ്മുടെ ഗുണങ്ങളാൽ പ്രബോധിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും അവയെ എങ്ങനെ കൃഷ്ണാർപ്പിതമാക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി അത് പ്രകാരം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാതെ നമ്മൾ തന്നിഷ്ടപ്രകാരം മാത്രമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ നിഷ്പ്രയോജനങ്ങളാണ് എന്ന് ഭഗവാൻ പറയുന്നു. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്.
എന്ന് പറഞ്ഞാൽ അവ ഒരിക്കലും നമുക്ക് ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കുന്നില്ല. അവ ഒരിക്കലും നമുക്ക് ആധ്യാത്മികമായ ഫലം തരുന്നില്ല. അതുമൂലം നമ്മുടെ കർമ്മഫലങ്ങളൊന്നും ഇല്ലാതാകുന്നില്ല. എല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം ഭഗവാൻ പറയുന്നു, ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ, നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുന്നുള്ളൂ, നമ്മളെ ആധ്യാത്മികമായിട്ട് ഉയർത്തുന്നുള്ളൂ, ഭഗവാനിലേക്ക് എത്തിക്കുന്നുള്ളൂ. അല്ലാതെ ചെയ്യുന്ന ഒരു കർമ്മങ്ങളും ആധ്യാത്മികമല്ല, നമ്മുടെ കർമ്മഫലങ്ങൾ പോകുന്നില്ല, നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നുമില്ല. അപ്പോൾ ആ കാരണം നമ്മൾ ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് ഗുണങ്ങളുടെ പ്രഭാവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും കൃഷ്ണാർപ്പിതമായിട്ട് ചെയ്യണം. അത് എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ആർക്കെങ്കിലും ദാനം ചെയ്യുമ്പോഴും, കാരണം നമുക്ക് പരിശീലനമില്ല, അതുകൊണ്ടാണ് പറയുന്നത്, ദാനം ചെയ്യുമ്പോഴോ എന്തെങ്കിലും തപസ് അനുഷ്ഠിക്കുമ്പോഴോ എല്ലാം തന്നെ കൃഷ്ണാവബോധത്തോടുകൂടി ഹരേ കൃഷ്ണ ഉച്ചരിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ വളരെ പ്രയോജനകരമായി. അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നു ഓം തത്സത്ത് എന്നുള്ള വാക്ക് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യുക. കാരണം കൃഷ്ണാവബോധം ഇല്ലാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ അസത്താണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും നമ്മളെ ആധ്യാത്മികമായി ഉയർത്തുന്നില്ല. ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പരിശ്രമിക്കുക. ആധ്യാത്മികമായ ഒരു ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനം തന്നെ. കൃഷ്ണാവബോധത്തോടെ പരമപുരുഷന് വേണ്ടി അനുഷ്ഠിക്കപ്പെടണം ഏത് കർമ്മവും. വിശ്വാസമില്ലാതെയും ശരിയായ നിർദ്ദേശം അനുസരിച്ചല്ലാതെയും ചെയ്യുന്നതിന് സാഫല്യമില്ല. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം ഭഗവാനിൽ വിശ്വസിക്കണം എന്ന് ഉപദേശിക്കുന്നു. വേദവിഹിതങ്ങളായ കർമ്മങ്ങളുടെ എല്ലാം പരമമായ ലക്ഷ്യം കൃഷ്ണനെ അറിയുക എന്നതാണ്. ഈ പ്രമാണം അനുസരിക്കാത്തവർക്കാർക്കും വിജയലബ്ധിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബദ്ധാവസ്ഥയിലാണ്, ഭൗതിക പ്രപഞ്ചത്തിലാണ്, ശരീരബോധത്തിലാണ്. നമ്മുടെ അവബോധം പരിശുദ്ധമായിട്ടില്ല. അതെല്ലാം ആകാൻ വേണ്ടിയിട്ട് അവബോധം പരിശുദ്ധമാകണം, ഭഗവാനിലേക്ക് എത്തണം, നമ്മുടെ ശരീരബോധത്തിൽ നിന്ന് നമുക്ക് വിമുക്തി വേണം. അതിനെല്ലാത്തിനും വേണ്ടിയിട്ട് കൃഷ്ണാർപ്പണമായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. നമ്മുടെ അവബോധം പരിശുദ്ധമാക്കാൻ വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം ചെയ്യുക. നിരന്തരം ഭഗവാന്റെ നാമജപം, ഭഗവാന് നിവേദിച്ച പ്രസാദം, ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധമായ അവസ്ഥയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ അടുത്ത ആഴ്ചയോടുകൂടി നമ്മുടെ 18 അധ്യായവും കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം ലെവൽ 3യിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ലെവൽ 3യിൽ 3 പുസ്തകങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, പിന്നീട് ഉപദേശാമൃതം. ഇത് 3ഉം മലയാളത്തിൽ കിട്ടും. പക്ഷെ നമ്മുടെ മംഗളൂർ ഇസ്കോണിൽ ഉപദേശാമൃതം കിട്ടാനില്ല മലയാളത്തില്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുരുവായൂരിലേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കോ എഴുതി കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഭഗവത്ഗീതയുടെ 2nd ലെവലാണ് ഉപദേശാമൃതം. ഭഗവത്ഗീത നമ്മുടെ ബേസിക് സ്റ്റഡി മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാനെ കുറിച്ച്, ഭക്തിയെ കുറിച്ച്, നമ്മുടെ ജീവിത ലക്ഷ്യത്തെ കുറിച്ച് എല്ലാം ബേസിക് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ഭഗവത്ഗീതയിൽ നിന്ന് ലഭിക്കുന്നു. പക്ഷേ ലെവൽ 3യിൽ നമ്മൾ കൂടുതലായിട്ട് ഭക്തിയെ കുറിച്ച്, ഭഗവാന്റെ സേവനം എങ്ങനെ അനുഷ്ഠിക്കണം, നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കണം, ആ നിയമനിബന്ധനകൾ എന്തെല്ലാം നമ്മൾ പാലിക്കണം, ഇതെല്ലാം ലെവൽ 3യിലെ പുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈശോപനിഷത്ത് ഉപനിഷത്താണ്. അതിൽ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നിട്ടുണ്ട്. പ്രഭുപാദരുടെ ട്രാൻസ്ലേഷൻ ഉണ്ട്. അതിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക ലെവൽ 3യിൽ. അപ്പോൾ പുസ്തകങ്ങൾ ഞാൻ പറഞ്ഞത് ഒരാഴ്ച സമയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുസ്തകങ്ങൾ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്താൽ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പുസ്തകം കിട്ടും. സാധാരണ ശനിയും ഞായറുമാണ് ലെവൽ 3 ക്ലാസ്. ചിലപ്പോൾ ഞായറും തിങ്കളും എടുക്കുന്നുണ്ട്. വൈകിട്ടാണ് ക്ലാസ്. നിങ്ങൾക്ക് സമയം സൗകര്യമാകും. എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് പരിശ്രമിക്കണം.
പിന്നെ അതിനു മുൻപ് നിങ്ങൾ 18 ദിവസത്തെ ഈ 18 അധ്യായത്തിന്റെ ക്വിസ് ചെയ്ത് സർട്ടിഫിക്കറ്റും കൂടെ വാങ്ങുക. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഞങ്ങള് 7ാമത്തെ അധ്യായം തൊട്ട് ജോയിൻ ചെയ്തത്. ഇനി അപ്പൊ ബാക്കി അതിന്റെ കണ്ടിന്യൂഷൻ എങ്ങനെയാണ്? 7ാമത്തെ അധ്യായം തൊട്ട് അതിപ്പോ നമുക്ക് ഇനിയൊരു ക്ലാസ് ഉണ്ടല്ലോ, ഫ്രൈഡേ സാറ്റർഡേ, അതിൽ ജോയിൻ ചെയ്യാം പ്രഭുജി. ഞാൻ അതിന്റെ ലിങ്ക് അയച്ചു തരാം എല്ലാ ആഴ്ചയിലും. അവിടെ ഇപ്പോൾ നമ്മള് 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം പ്രഭുജി. അല്ലെങ്കിൽ അടുത്ത 2 ആഴ്ച കഴിഞ്ഞാൽ ഫസ്റ്റ് ചാപ്റ്റർ ആദ്യം തുടങ്ങുന്നുണ്ട്, അതിലും ജോയിൻ ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി, അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ശരി. ഹരേ കൃഷ്ണ മാതാജി, ആ പുസ്തകങ്ങളുടെ പേരൊന്ന് പറയാമോ? ഉപദേശാമൃതം എന്ന് എഴുതി എടുത്തോട്ടെ. ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, അടുത്തത് ഈശോപനിഷത്ത്. ഇത് ഏതാണ് നമുക്ക് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞത് മലയാളത്തിലുള്ളത്? മലയാളത്തില് ഇസ്കോൺ മാംഗ്ലൂരില് ഉപദേശാമൃതം കിട്ടാനില്ല മലയാളം. മറ്റേത് രണ്ടും ഉണ്ട് എന്ന് പറയുന്നുണ്ട്, ഉപദേശാമൃതം മാത്രം കിട്ടാനില്ല. പക്ഷെ ഇസ്കോൺ തിരുവനന്തപുരത്തേക്ക് നിങ്ങൾ ഓൺലൈന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് അയച്ചു തരുമോ അവര്? അല്ലെങ്കിൽ ഗുരുവായൂർ പോകുന്നുണ്ടെങ്കിൽ അവിടെ കിട്ടും. മറ്റേത് ഭക്തിരസാമൃത സിന്ധുവും ഈശോപനിഷത്തും ഉണ്ടല്ലേ മാംഗ്ലൂരില്? മംഗ്ലൂരുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ അവർ ഇംഗ്ലീഷിൽ അയച്ചു തരാമെന്ന് പറയും. ഇംഗ്ലീഷ് മതിയെങ്കിൽ ഇംഗ്ലീഷ് ഉണ്ട് അവിടെ. ഇംഗ്ലീഷ് മതിയോ? അതെ, മലയാളം കിട്ടിയാ നല്ലതായിരുന്നു. അവിടെ കിട്ടും. അപ്പൊ ഇതിന്റെ ലിങ്കോ, ഈശോപനിഷത്തിന്റെ ഭക്തിരസാമൃതത്തിന്റെ ലിങ്ക് ഒന്ന് അയച്ചു തരുമോ വാങ്ങാനുള്ള? അതല്ല മാതാജി, അത് ലെവൽ 3ലെ പുസ്തകങ്ങളെല്ലാം തന്നെ ഒരുമിച്ച്, അതും ഒരു പാക്കേജ് മാതിരിയാണ്. ഒരുമിച്ചാണ്. അതെല്ലാം ഒരുമിച്ചാ കിട്ടുക. അതിന്റെ ഒപ്പം ഒരു ജപമാലയും അതെല്ലാം ചേർത്തിട്ടാണ് വരുന്നത്. അല്ല, അപ്പൊ മറ്റത് ഇംഗ്ലീഷിലായിരിക്കത്തില്ലേ ഒരെണ്ണം? ഇല്ല, അതൊരെണ്ണം മാത്രം ഇംഗ്ലീഷിൽ തരും, മറ്റേത് മലയാളത്തിൽ 2 എണ്ണം തരും. അതാ പറഞ്ഞത്, അതാണ് ഒരുമിച്ചാ കിട്ടുക എന്ന് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇതില് ഫസ്റ്റ് ചാപ്റ്റർ മുതൽ ഇതിൽ ജോയിൻ ചെയ്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ലെവൽ 3യിലേക്ക് ചേരാം. മറ്റുള്ളവർ കണ്ടിന്യൂ ചെയ്യണം. നിങ്ങൾ 1 to 7 ചാപ്റ്റർ ആകുന്നത് വരെ കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ലെവൽ 3യിൽ ചേരാം കേട്ടോ. അതിപ്പോ അടുത്ത ആഴ്ചയോടുകൂടി പുതിയ ക്ലാസ് ആരംഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ഇട്ട് തരാം. ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഇപ്പൊ ഞാൻ പുതിയ ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പൊ 4th ചാപ്റ്റർ ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടിരുന്നു നിങ്ങൾക്ക്. 4th ചാപ്റ്റർ വരെ ആയി ഇപ്പൊ. ഹരേ കൃഷ്ണ മാതാജി, ക്വിസ് ചെയ്തെങ്കിലേ നമുക്ക് ലെവൽ 3യിലേക്ക് പോകാൻ പറ്റുള്ളൂ. ലെവൽ 3യിൽ എന്ന് വെച്ചാൽ ക്വിസ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയാലേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അല്ലാതെ ലെവൽ 3 പോകാലോ അല്ലേ? ലെവൽ 3 ജോയിൻ ചെയ്യാം. പക്ഷെ ഇതൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് മാതാജി. സമയമുണ്ടല്ലോ, നിങ്ങൾ ഒരാഴ്ച കൊണ്ട് ചെയ്ത് തീർക്കാവുന്നതാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറയും മാതാജി. ലെവൽ 3 ക്ലാസ് മാതാജിയാണോ എടുക്കുന്നത്? അല്ല, അത് വേറെ മാതാജി, വിദ്യ മാതാജി. അവര് സാറ്റർഡേ സൺഡേ അല്ലെങ്കിൽ സൺഡേ മൺഡേ ആണ് ഇപ്പൊ എടുക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഈ ക്വിസ് ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല. അതിനെപ്പറ്റി എനിക്ക് വലിയ പരിജ്ഞാനമില്ല. അത് കാരണം ഈ ലെവൽ 3യിൽ ജോയിൻ ചെയ്തുകൂടെ? ചെയ്തില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. ക്ലാസ് ആഗ്രഹിക്കുന്നില്ല, എനിക്ക് കേൾക്കണം എന്നുള്ളതേ ഉള്ളൂ. കേട്ടിരിക്കാണ്. ജോയിൻ ചെയ്യും പ്രഭുജി. പുസ്തകം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ പ്രയോജനമാവും, അത് വായിച്ച് മനസ്സിലാക്കാനും. ചെയ്തിട്ടില്ല, ചെയ്യാനുള്ള ഒരു പരിജ്ഞാനം പോരാ. കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ കേട്ടിരിക്കും. ഓക്കെ.
ശരി ശരി. ഹരേ കൃഷ്ണ. श्रीमद् भगवद गीता की जय. श्रील प्रभुपाद की जय. वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. हरे कृष्णा. हरे कृष्णा. हरे कृष्णा माताजी. माताजी कृष्ण माताजी माताजी किस ചെയ്യാനുള്ള ലിംഗം കിസ് ചെയ്യാനുള്ള ലിംഗോ ആ ഇട്ടു തരാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.